നമസ്കാരം. ഇന്ത്യൻ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു ദുരാചാരമാണ് സ്ത്രീധനം. ആചാരത്തിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന സ്ത്രീജനങ്ങൾക്കായി, വിറ്റുപോകുന്ന പെൺമക്കൾക്കായി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കവിത കനൽപ്പൊട്ട്. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലയാണതെന്നു പേര് ചൊല്ലുവാൻ, നിനക്ക് വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യമാദമെന്ന വേദം ചേർത്തു വച്ച നീതികൾക്ക് കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേരതിന്നിദാനമി നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും, ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്ക് മേൽജയം. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്ക് മേൽജയം. പേടികൊണ്ടവൻ അവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവ്രത്യ താഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്നു നേടുവാൻ വിയർത്തിടുന്ന നേരു പച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പ് കൊള്ളിയല്ല പെണ്ണവൾ. പടർന്നു കത്തിടേണ്ട താമമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ കപട പുരുഷബോധമേ, നിനക്കടക്കി വാഴുവാൻ അബലയല്ല സബലയല്ല അഗ്നി എന്നവൾക്ക് പേർ. ഓർത്ത് വെക്ക നീ അവൾക്ക് പാതി മാത്രമാണതിന്റെ പാതിയിൽ അവൾ പ്രപഞ്ച സാര സൗഭകം. ഓർത്ത് വെക്ക നീ അവൾക്ക് പാതി മാത്രമാണതിന്റെ പാതിയിൽ അവൾ പ്രപഞ്ച സാര സൗഭകം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ. കാടടക്കി നാടടക്കി ക്ഷീരപദം കൂടടക്കി മാറി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്ക് പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി നാം ഇതേ വരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മനുഷ്യർ. അപ്പോഴീ സരാസരങ്ങൾ അത്ഭുതപ്പെടും. അപ്പോഴീ സരാസരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. അപ്പോഴീ സരാസരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.